സന്യാസിനിയുടെ ധീരമായ ചുവടുവയ്പ്. തെരുവിൽ കഴിയുന്ന ഭിന്നലിംഗക്കാരായവരെ സംരക്ഷിക്കുന്നതിനായി ആസാമിൽ കത്തോലിക്ക സന്യാസിനിയുടെ നേതൃത്വത്തിൽ അഭയകേന്ദ്രം ആരംഭിച്ചു. മനുഷ്യക്കടത്ത് തടയുന്നതിനായി വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സിസ്റ്റർ പ്രേമ ചൊവല്ലൂരാണ് റെയിൻബോ ഹൗസ് ഓഫ് ദി സെവൻ സിസ്റ്റേഴ്സ് എന്ന പേരിൽ ആരംഭിച്ച അഭയകേന്ദ്രത്തിന് നേതൃത്വം നൽകുന്നത്. വാടകയ്ക്കെടുത്ത കെട്ടിടത്തിൽ രണ്ടു പേരുമായാണ് കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നതെങ്കിലും കൂടുതൽ ആളുകൾ ഈ കേന്ദ്രത്തിലേക്ക് വരാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് സിസ്റ്റർ പ്രേമ പറഞ്ഞു. സിസ്റ്റേഴ്സ് ഓഫ് ദി ചാവനോഡ് സന്യാസ സഭയിലെ അംഗമാണ് സിസ്റ്റർ പ്രേമ. ഭിന്നലിംഗക്കാരായവർക്ക് ജോലി നൽകാൻ ആളുകൾ തയ്യാറാകാത്തതിനാൽ ഇവർ മിക്കപ്പോഴും ഭിക്ഷയാചിക്കാൻ നിർബന്ധിതരാകുകയാണ്, സിസ്റ്റർ പ്രേമ പറഞ്ഞു. സമൂഹം പുച്ഛത്തോടെ മാറ്റി നിർത്തുകയും അപമാനിക്കുകയും ചെയ്യുന്ന ഈ സമൂഹത്തിലുള്ളവരെ അധാർമിക പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്നത് അവരുടെ സാമൂഹിക അവസ്ഥയാണ്. ചേരികളിൽ കഴിയുന്നവരെ പുനരധിവസിപ്പിച്ച് അവരുടെ അന്തസ്സ് വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കേന്ദ്രം ആരംഭിച്ചതെന്നും സിസ്റ്റർ പ്രേമ വ്യക്തമാക്കി. എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്നതിന് പുറമെ സ്വയം പര്യാപ്തത നേടുന്നതിനായി വിവിധ തൊഴിലുകളിലും ഇവർക്ക് പരിശീലനം നൽകുന്നു. അവഗണിക്കപ്പെട്ടവരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായവരെ സംരക്ഷിക്കുവാനാണ് സഭ ഇന്ന് വിളിക്കപ്പെട്ടിരിക്കുന്നതെന്ന് സിസ്റ്റർ പ്രേമ പറഞ്ഞു.